Hi friends, hello kudargam Sumis vlogilekku swagatham. Appo innu njane valare simple aayittu cheyan pattittulla oru cake inde recipe aanu kaanikkunnathu. Vanilla cake aanu ṭṭu nammal cheyan vendittu ponathu. Idu nammal saadharana doshakkal undallo fry pan. Adilaanu ṭṭu cheyidettittulladu. Adondu enne valare eluppana verum 8 minute madhi idu cheyan vendittu athra simple aayittulla oru recipe aanu. Appo endayalum namukku nere video lottu povam. Giveaway de kaari onnu koodi ormippikkunnu. 5 lakhsham aavum nammal 3 pere select cheyidittu gift kodukkunnundu. Oven beater nozzle set. Ithrayaanu അപ്പോൾ എല്ലാവരും ഗീവേവേയിൽ പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഇപ്പോ ബീറ്റർ ഇല്ലാണ്ടാണ് ട്ടോ ഈ കേക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് ഞാൻ തികച്ച് എടുത്തിട്ടുള്ള ട്ടോ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മൂന്നും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ആ പഞ്ചസാര ഒന്ന് അലിയുന്നവരെ ഒന്ന് മിക്സ് ചെയ്താൽ അത്രയും നല്ലതാണ് ട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ 1/2 കപ്പ് അളവിൽ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നേരം ഇട്ട് അടിച്ച് കൈ വേദനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചിട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു 1/2 കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കൊച്ച് ഗ്ലാസ് ഉണ്ടെങ്കിൽ, അതായത് ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിലും നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിട്ടിട്ടുണ്ട്. ഇതിപ്പം 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ സോഡാപ്പൊടി, മൂന്നും കൂടി ഞാൻ ഒന്നിച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഒരുപാട് ഇട്ടങ്ങ് അടിച്ച് മിക്സ് ചെയ്യാണ്ട് മെല്ലെ ഒരേ വശത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു 1/4 കപ്പ് തണുപ്പില്ലാത്ത പാല് കുറേശ്ശെ ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചൊന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡിയായി. നിമിഷ നേരം കൊണ്ടല്ലേ റെഡിയായ. അത്രയും സിമ്പിളാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതേ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ആ ഒരു മറ്റൊരു പാൻ ഉണ്ടല്ലോ, ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ മുകളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബട്ടർ തേക്കാം കേട്ടോ. ബട്ടറോ ഓയിലോ സ്പ്രെഡ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എനിക്കിപ്പോൾ തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇളകി വരുന്ന ഒരു പാനാണ്. ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സേഫായിട്ടൊക്കെ എടുക്കണമെങ്കിൽ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. കാരണം ഈ ഒരു പാന് നല്ലൊരു നോൺ സ്റ്റിക്ക് പാനാണ്. പെട്ടെന്ന് തന്നെ ഇളകി കിട്ടാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഒരു 1/4 കപ്പ് വീതമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തേ അടച്ച് വെച്ചിട്ട് ഒരു 8 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്, ഒരു ഫസ്റ്റ് ടൈം നമ്മൾ ഇത് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് എടുക്കും കേട്ടോ. പിന്നെ പിന്നെ 2-3 എണ്ണം അടുത്തത് ചെയ്യുമ്പോൾ നമുക്കൊരു 7-8 മിനിറ്റ് ആ ഒരു സമയം മതി. പെട്ടെന്ന് തന്നെ ഇതായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും എന്തേ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 8 മിനിറ്റ്, ഇപ്പോൾ 10 മിനിറ്റ് എടുത്തു. ഇനി 2-3 എണ്ണം ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്കൊരു 8 മിനിറ്റ് ആവശ്യമേ വരത്തുള്ളൂ. അത്രയും പെട്ടെന്ന് ഇത് റെഡി ആയിട്ട് കിട്ടും. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് കംപ്ലീറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ എന്തേ 3 എണ്ണമാണ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 3 എണ്ണം എടുത്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ചൂടാറിയതിന് ശേഷം ഞാനിതൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലുള്ള കട്ടർ ഇല്ലാന്ന് വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കേണ്ട. ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് തന്നെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ആ പേപ്പർ വെച്ചിട്ട് ഒരു കത്തിയുടെ സഹായത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ബൗളോ എന്തിൻ്റെങ്കിലും ബക്കറ്റിൻ്റെയൊക്കെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്. അപ്പോൾ ഇതേ ഞാൻ 3 ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കേക്ക് എങ്ങനെയാണ് ഐസിങ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു കേക്ക് ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് കേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ പാനിൽ ചുട്ട കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഷുഗർ സിറപ്പ് ഇതിനുള്ളിലേക്ക് ഇറങ്ങാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് ഒരു കത്തി വെച്ചിട്ട് ഇത് ഒന്ന് കുത്തി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ ആ സിറപ്പ് നന്നായിട്ട് ഇതിനുള്ളിലേക്ക് താന്നു പോവും. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന സിറപ്പ് തന്നെയാണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ക്രഷ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കുറച്ചും കൂടെ സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രഷ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പം പൈനാപ്പിൾ അല്ല സോറി നമ്മുടെ ബ്ലൂബെറി ക്രഷ് ആണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇഷ്ടമുള്ള ക്രഷ്, ഒരുപാട് ക്രഷ് അവൈലബിൾ ആണ് നമ്മുടെ മാർക്കറ്റിൽ. അപ്പോൾ അതും ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ക്രീം വെച്ച് കൊടുക്കാം കേട്ടോ. ക്രീമൊക്കെ വിപ്പ് ചെയ്യുന്ന അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാണ്ടിരുന്നത്. ഞാൻ വിവോയുടെ ഡിലൈറ്റ് വിപ്പിംഗ് ക്രീം ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്രീമൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. ഈ കേക്ക് എങ്ങനെയാണോ നമ്മളിപ്പോൾ ചെയ്തത് അതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള കേക്കെല്ലാം വെച്ചിട്ട് നമുക്ക് ഈ ഒരു കേക്ക് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. Thank you.
കേക്ക് ഫുൾ ഒന്ന് കവർ ചെയ്തിട്ട് നമ്മുടെ സ്റ്റാർ നോസിൽ ഉണ്ടല്ലോ അകത്തോട്ടിരിക്കുന്ന ആ ഒരു സ്റ്റാർ നോസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്യാനാണ് കേട്ടോ നമുക്ക് ഇതിൽ ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം ഞാനിപ്പം വാനില കേക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫുൾ ഒന്ന് ഡിസൈൻ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ സ്പ്രിങ്കിൾസ് എടുത്തിട്ടുണ്ട് അതോടിയിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കും അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു കേക്ക് റെസിപ്പിയാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം മിക്സിയിൽ പോലും നമുക്ക് ക്രീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക സുമീസ് ക്രീം ഇൻ മിക്സി അങ്ങനെ നോക്കിയാൽ മതി കേട്ടോ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും അപ്പോൾ ഇന്നത്തെ റെസിപ്പി വൈൻഡ് അപ്പ് ചെയ്യുകയാണ് പുതിയൊരു ഐറ്റം ആയിട്ട് നമുക്ക് കാണുന്നത് വരേക്കും ബൈ ബൈ ടേക്ക് കെയർ